ഹലോ ഫ്രണ്ട്സ്, ഈയിടെ ഡേറ്റ്സ് ആൻഡ് നട്ട്സിൻ്റെ ഒരു ഷോപ്പിൽ പോയപ്പോൾ അവിടെ നെല്ലിക്ക തേനിൽ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് ഇന്നലെ എനിക്ക് നല്ല വലിപ്പത്തിലുള്ള ഇത്രയും വലിപ്പമുണ്ട് ഒരു നെല്ലിക്ക കിട്ടിയത്. എന്നാലിതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ തേനിലിക്ക കാണുന്നത് ഫുള്ളായിട്ട്, പക്ഷെ ഇത്രയും വലിപ്പമുള്ളതായതുകൊണ്ട് ഞാനിരുന്ന് അടർത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. വെള്ളത്തിൽ വേവിച്ചതിൻ്റെ ഗുണം പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഓവനിൽ വെച്ചോ 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേനെല്ലിക്ക ഉണ്ടാക്കാൻ വേണ്ടിയത് നെല്ലിക്ക, ഞാനിപ്പോൾ വലിയ നെല്ലിക്ക അടർത്തി എടുത്തു. അല്പം ശർക്കര, ഇത് ശർക്കര പൊടിയാണ്. ഒരു കറുവാപ്പട്ട, 2 ഏലക്ക, കൂടാതെ തേനെല്ലിക്കയാണല്ലോ തേന്. ഇതിനായി ഒരു കപ്പോളം വെള്ളം നമ്മൾ സ്റ്റവിൽ തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് നമ്മുടെ ഈ കറുവാപ്പട്ട, രണ്ട് ഏലക്ക പൊടിക്കണ്ട, ചുമ്മാ ഇതിൻ്റെ തൊലി കളഞ്ഞ് കിട്ടാം. വെള്ളം തിളച്ചല്ലോ, ഇനി നമ്മൾ ഈ ശർക്കര പൊടിയിടുക. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ഇടാം. ഇങ്ങനെ സമയം ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ ചെറുതായിട്ടൊന്ന് ഒത്തിരി വെള്ളം വെച്ചിട്ട് നൂൽപ്പരുവൊന്നും ആകണ്ട. ഇതാവശ്യത്തിനൊന്ന് കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെല്ലിക്കായിട്ട് കൊടുക്കുക. ശർക്കര വറ്റുന്നത് വരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വറ്റി. ഈ ഒരു ശർക്കര ഇതിൽ നന്നായിട്ട് പിടിച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടോടെ തന്നെ തേൻ ചേർക്കരുത്. ഇതിപ്പോൾ ഭയങ്കര ചൂടിലിരുന്ന് തണുത്തിട്ട് ചെറു ചൂടോടെ നമുക്ക് 1 കപ്പ് തേനും കൂടി ചേർത്ത് കൊടുക്കാം. തണുത്തിട്ടുണ്ട്, ചെറു ചൂടേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ 1 കപ്പ് തേൻ ഒഴിക്കുക. ദഹനത്തിനൊക്കെ നല്ലതാണ്. ഇരുമ്പിൻ്റെ കുറവൊക്കെ ഉള്ള അനീമിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. തേനെല്ലിക്ക എങ്ങനെയുണ്ടോ എന്ന് നോക്കിക്കേ. ഇതിപ്പോൾ കുറച്ച് ദിവസം തേനിനകത്ത് തന്നെ ഞാൻ കിടക്കും. എന്നിട്ടും ടേസ്റ്റൊക്കെ ഒന്നുകൂടി കൂടും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? എല്ലാവരും നല്ല നെല്ലിക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.